ഈ തളങ്ങുന്ന ഫോണാണ് ഓപ്പോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള OPPO reno10. എനിക്കറിയാം നിങ്ങൾ മെയിൻലി ഈ വീഡിയോ കാണുന്നത് 3 കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്തുള്ള സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് എങ്ങനെയാണ്, ഇതിന്റെ ക്യാമറ പെർഫോമൻസ് വല്ല ഇംപ്രൂവ്മെന്റ് വന്നിട്ടുണ്ടോ, ഈ ഫോൺ വിൽക്കുന്ന പ്രൈസിന് വെറുത്താണോ? 3 കാര്യവും ഞാൻ ഈ ഒരു വീഡിയോയിൽ വിശദമായി കവർ ചെയ്യാം. ഹേ ഗൈസ്, വെൽക്കം. ഫോണിന്റെ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഇതാണ് സ്മാർട്ട് ഫോണിന്റെ ബോക്സിനകത്ത് കേസ്, ഡോക്യുമെന്റേഷൻ, സിം ടൂൾ, സ്മാർട്ട് ഫോൺ, 67 വാട്ടിന്റെ ഒരു ചാർജർ, USB Type A to USB Type C കേബിൾ. എന്റെ കയ്യിലുള്ളത് ഐസി ബ്ലൂ കളറാണ്. ഇത് ആക്ച്വലി ഷിമ്മറിംഗ് കളറാണ്. വെയിലൊക്കെ അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചെറിയൊരു ഗ്ലിറ്റർ പാറ്റേൺ കാണാനായിട്ട് പറ്റും. എസ്പെഷ്യലി ടോപ്പ് പോർഷനിൽ നമുക്ക് IR ബ്ലാസ്റ്റർ ലഭിക്കുന്നുണ്ട്, സെക്കൻഡറി സ്പീക്കർ ഉണ്ട്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഇങ്ങനെ തിളങ്ങുന്ന ടൈപ്പ് ഓഫ് സ്റ്റൈലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. സോ ഡിസൈൻ വൈസ് ഭയങ്കര ഫ്ലാഷി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ബാക്ക് സൈഡിലായിട്ട് വലിയ ക്യാമറ മൊഡ്യൂൾ കൊടുത്തിട്ടുണ്ട്. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ്. ഇവിടെ ആയിട്ടൊരു ഫ്ലാഷ് ഉണ്ട്. ഇവിടെ പോർട്രേറ്റ് ക്യാമറ എന്ന് പറഞ്ഞാൽ ഞാൻ പോർട്രേറ്റ് ക്യാമറയുടെ കാര്യത്തിലേക്ക് വരാം. ഇവിടെ ഓപ്പോയുടെ ബ്രാൻഡിംഗ് ഉണ്ട്. താഴെയായിട്ട് നിങ്ങൾക്ക് സ്പീക്കർ ഗ്രില്ല്, അതേപോലെ USB Type C പോർട്ട്, മൈക്രോഫോൺ ഉണ്ട്, ആൻഡ് നിങ്ങൾക്ക് സിം ട്രേ ഉണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് 2 TB വരെയുള്ള മെമ്മറി കാർഡ് ഇട്ട് എക്സ്പാൻഡ് ചെയ്യാനായിട്ടും പറ്റും. ലെഫ്റ്റ് സൈഡിലൊന്നുമില്ല, വളരെ സ്ലിം ആയിട്ടുള്ള സ്മാർട്ട് ഫോൺ. ഇതൊരു 3D ഡ്യുവൽ കർവ്ഡ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതായത് ചുറ്റും ഒരു കർവേച്ചർ കൊടുത്തിട്ടുണ്ട്. കയ്യിൽ പിടിക്കുന്ന സമയത്തൊക്കെ ഒരു എർഗണോമിക്കൽ ആയിട്ടുള്ള ഡിസൈനാണ്. ഡിസ്പ്ലേക്കകത്ത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സെൻസർ വന്നിട്ടുണ്ട്. വളരെ ഫാസ്റ്റ് ആണ്. ഇതിന്റെ ആനിമേഷൻ മാറ്റാൻ പറ്റും. ഈവൻ ഇതിന്റെ സൗണ്ട് ഇതേ കണ്ടില്ലേ, ഇത്തരത്തിൽ സൗണ്ടും മാറ്റാനായിട്ട് പറ്റും. 6.7 ഇഞ്ചിന്റെ 120 ഹെർട്സിന്റെ ഫുൾ HD പ്ലസ് ആയിട്ടുള്ള ഒരു AMOLED ഡിസ്പ്ലേ ആണ് വന്നിരിക്കുന്നത്. ഒരു 10-bit ഡിസ്പ്ലേ ആണ്. HDR10+ സർട്ടിഫിക്കേഷനും ഉണ്ട്. വളരെ സ്ലിം ആയിട്ടുള്ള ബെസൽസ് ആണ്. ഇതിന്റെ ബ്രൈറ്റ്നസ് 500 നിറ്റ്സ് വരെയാണ് പോകുന്നത്. ഔട്ട്ഡോർസിൽ നിങ്ങൾക്ക് 800 നിറ്റ്സ് വരെയും ആൻഡ് 950 നിറ്റ്സിന്റെ HDR ബ്രൈറ്റ്നസ് ആണ്. ഇൻഡോറിൽ നമുക്ക് ബ്രൈറ്റ്നസ് യാതൊരു പ്രശ്നമൊന്നുമില്ല. ഡയറക്റ്റ് സൺലൈറ്റിൽ ഔട്ട്ഡോറിൽ പോകുന്ന സമയത്ത് ചെറിയ രീതിയിൽ ഒരു വിഷമമുണ്ട് കാണാനായിട്ട്. ആൻഡ് നമ്മുടെ HDR ബ്രൈറ്റ്നസ് 950 നിറ്റ്സ് ആണ്. സോ ഓവറോൾ ബ്രൈറ്റ്നസ് കുറച്ചുകൂടി ഒന്ന് കൂട്ടാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷേ സ്ക്രീനിന്റെ ക്വാളിറ്റി ഒന്നും യാതൊരു കുറവുമില്ല. വളരെ പഞ്ചി ആയിട്ടുള്ള സ്ക്രീനാണ്. ഭയങ്കര ഷാർപ്പാണ്. വീഡിയോസ് ഒക്കെ കാണുന്ന സമയത്ത് യാതൊരു പ്രശ്നവും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പ്രൈമറി ക്യാമറ 64 മെഗാ പിക്സലിന്റെ ഓപ്പോ പറയുന്നത് അൾട്രാ ക്ലിയർ മെയിൻ ക്യാമറ എന്നാണ്. ഡീസെന്റ് ആയിട്ടുള്ള ഫോട്ടോസ് ആണ് എടുക്കുന്നത്. പ്രത്യേകിച്ചും HDR നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്നുണ്ട്. ഈവൻ നൈറ്റ് ടൈമിലെ ഫോട്ടോസ് ആയിക്കോട്ടെ, ബ്രൈറ്റ് ഡേ ലൈറ്റിലുള്ള ഫോട്ടോസ് ആയിക്കോട്ടെ, ഡയറക്റ്റ് സണ്ണിലേക്കുള്ള ഫോട്ടോസ് ആയിക്കോട്ടെ, ലാൻഡ്സ്കേപ്പിന്റെ ഫോട്ടോസ്, അതേപോലെ തന്നെ നാച്ചുറൽ ബൊക്കെ, നമ്മുടെ ഫ്ലവേഴ്സിന്റെ ഒക്കെ അടുത്തുള്ള ഫോട്ടോസ്, ഇങ്ങനെ കുറേ അധികം ഫോട്ടോ സാമ്പിൾസ് ഞാൻ എടുത്ത് നോക്കി. ഡീസെന്റ് ആയിട്ടുള്ള ഒരു ബാക്ക് ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ പ്രധാനമായിട്ട് അവർ പറയുന്നത് ഇതിൽ കാണുന്ന ടെലിഫോട്ടോ ക്യാമറയാണ്. 32 മെഗാ പിക്സലിന്റെ സോണി IMX709 RGBW ക്യാമറയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പെർഫോമൻസിന്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ പോർട്രേറ്റ് ക്യാമറയിൽ പോർട്രേറ്റ് ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് നാച്ചുറലി ഇത്തരത്തിലുള്ള ബൊക്കെയാണ് വരുന്നത്. പക്ഷേ പോർട്രേറ്റ് മോഡിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ബൊക്കെ കിട്ടുന്നുണ്ട്. ബൊക്കെ ഫ്ലെയർ പോർട്രേറ്റ്സ് എന്നാണ് അവർ പറയുന്നത്. ആൻഡ് ഞാൻ കുറേ അധികം പോർട്രേറ്റ് ഫോട്ടോസ് എടുത്ത് നോക്കി. ഇവിടെ എനിക്ക് ഒരേ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഹ്യൂമൻ സബ്ജക്ട്സിനെ ഫോട്ടോസ് എടുക്കുമ്പോൾ മാത്രം പ്രത്യേകിച്ചും ആ ഒരു ഫേസും കാര്യങ്ങളെ ചെറുതായിട്ട് വെളുപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഈവൻ ദോ ഇതിനകത്തുള്ള ഒരു പോർട്രേറ്റ് അല്ലെങ്കിൽ റീടച്ചും കാര്യങ്ങളൊക്കെ ഞാൻ അടച്ചാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ പോലും ആ ഒരു എക്സ്ട്രാ വെളുപ്പിക്കൽ അല്ലെങ്കിൽ എക്സ്ട്രാ ബ്രൈറ്റ്നസ് ഫേസിലൊക്കെ കാണുന്നുണ്ട്. ഇത് ആക്ച്വലി ഒരു 2x സൂമുള്ള ക്യാമറയാണ്. 47 മില്ലിമീറ്ററിന്റെ. അല്ലാതെ നോർമൽ സബ്ജക്ട്സിനെയൊക്കെ ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ബൊക്കെ വരുന്നുണ്ട്. യാതൊരു പ്രശ്നവുമില്ല. പിന്നുള്ളതൊരു 8 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ക്യാമറയാണ്. IMX355 സെൻസറാണ് വന്നിരിക്കുന്നത്. ആൻഡ് ഒബ്വിയസ് ആണ്, നമ്മുടെ പ്രൈമറി 64 മെഗാ പിക്സൽ ക്യാമറയോ ടെലിഫോട്ടോയിൽ എടുക്കുന്ന ആ ഒരു ക്വാളിറ്റിയിലുള്ള ഫോട്ടോസ് എന്തായാലും ഇതിൽ കിട്ടില്ല. എന്നാൽ പോലും ചെറിയ രീതിയിൽ കളർ ഡിഫറൻസ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആൻഡ് അറ്റങ്ങളിലൊക്കെ ഷാർപ്നെസ് ചെറുതായിട്ട് കുറയുന്നുണ്ട്. ബട്ട് ഓവറോൾ വൈഡ് ആംഗിളും നമ്മുടെ മെയിൻ ക്യാമറയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്ര ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് ഇല്ല. ഇറ്റ്സ് ഓക്കെ ഡീസെന്റ്ലി കമ്പയറബിൾ ആയിട്ടുള്ള ഫോട്ടോസ് ആണ്. ഇനി വീഡിയോ ഡിപ്പാർട്ട്മെന്റിൽ നിങ്ങൾക്ക് 4K 30 ഫ്രെയിംസ് പെർ സെക്കൻഡിലാണ് എടുക്കാനായിട്ട് പറ്റുന്നത്. ആൻഡ് 1080p 60ലും 30ലും എടുക്കാനായിട്ട് പറ്റും. ആൻഡ് ഇൻബിൽഡ് ആയിട്ട് ഇതിനകത്ത് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കിട്ടുന്നില്ല. സോ നോർമലി എടുക്കുന്ന വീഡിയോസ് ഇത്തരത്തിലായിരിക്കും, സ്റ്റേബിൾ ആയിരിക്കില്ല. പക്ഷേ ഇതിനകത്ത് ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. EIS ഓൺ ആക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ഏകദേശം ഇത്തരത്തിലാണ് വീഡിയോസ് കിട്ടുന്നത്. ഞാൻ പ്രതീക്ഷിച്ച അത്ര ഒരു ക്വാളിറ്റി ഡ്രോപ്പ് വരുന്നില്ല, എന്നാൽ നല്ല രീതിയിൽ സ്റ്റേബിൾ ആയിട്ടുണ്ട്. ഞാൻ ഈവൻ പല സബ്ജക്ട്സിലും വീഡിയോസ് എടുത്ത് നോക്കി. ആൻഡ് ഈ ഒരു EIS അഥവാ സ്റ്റെബിലൈസേഷൻ മോഡ് ഓൺ ആക്കിയിരിക്കുമ്പോൾ നന്നായിട്ട് സ്റ്റേബിൾ ആയിട്ട് വീഡിയോസ് എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ആൻഡ് ഇതിനകത്ത് പോർട്രേറ്റ് വീഡിയോ മോഡ് ഉണ്ട്. പക്ഷേ പോർട്രേറ്റ് വീഡിയോ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 720p 30 FPS മാത്രമേ എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി സെൽഫി ക്യാമറ 32 മെഗാ പിക്സലിന്റെ OV32C എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട് ക്യാമറയാണ്. ഇതിൽ നിങ്ങൾക്ക് 1080p 30 ഫ്രെയിംസ് പെർ സെക്കൻഡിൽ വീഡിയോസ് എടുക്കാനായിട്ട് പറ്റും. പക്ഷേ സെൽഫി ഫോട്ടോസ് ആർ ആക്ച്വലി ഗുഡ്. അഗൈൻ ഓപ്പോയുടെ സിഗ്നേച്ചർ സെൽഫീസ് ആണ് വരുന്നത്. ചെറിയ രീതിയിൽ നമ്മളൊന്ന് വിളിപ്പിച്ച് ചെറിയ രീതിയിൽ പുട്ടിയൊക്കെ ഇട്ട് നാച്ചുറൽ സെൽഫീസ് ആണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ പൊതുവെ ഓപ്പോ ഫോൺസ് ഇത് അങ്ങനെ നാച്ചുറൽ അല്ലെങ്കിൽ എന്താണോ കാണുന്നത് അത്തരത്തിലുള്ള സെൽഫീസ് കൊടുക്കാറില്ല. ചെറിയ ഒരു ഭംഗി കൂട്ടലൊക്കെ ഇതിനകത്തും ഉണ്ട്.
5000 mAh ഒരു ബാറ്ററിയാണ് ഈ കുഞ്ഞൻ സ്മാർട്ട് ഫോണിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. 67 വാട്ടിൻ്റെ സൂപ്പർ വൂക്ക് ചാർജറാണ് ഇതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്നത്. ഏകദേശം 47 മിനിറ്റ്സിൽ 100% ഫുൾ ആവും. 30 മിനിറ്റ്സിൽ നിങ്ങൾക്ക് ഏകദേശം 70% ചാർജ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ആൻഡ് ഓപ്പോടെ തന്നെ കുറേയധികം ചാർജിങ് സേഫ്റ്റി ഫീച്ചേഴ്സും ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ എക്സ്ട്രീം ടെമ്പറേച്ചേഴ്സിലൊക്കെ ആണെങ്കിൽ ഫ്രീസ് ആകുവാണെങ്കിൽ ഫ്രീസ് ലോക്ക് ആൻഡ് സേഫ് ആയിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്ന പല അൽഗോരിതംസും അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് വന്നിരിക്കുന്നത് മീഡിയാടെക്കിന്റെ ഡെമൻസിറ്റി 7050 ചിപ്സെറ്റ് ആണ്. ഓക്കെ, ഇവിടെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ ഇതിനകത്ത് ഗെയിമിംഗ് ചെയ്ത് നോക്കി. ഞാൻ കോൾ ഓഫ് ഡ്യൂട്ടി കളിച്ച് നോക്കി. കോൾ ഓഫ് ഡ്യൂട്ടിയിൽ നമ്മൾക്ക് ഹൈ ഗ്രാഫിക് സെറ്റിംഗിൽ നിങ്ങൾക്ക് വെരി ഹൈ ഫ്രെയിം റേറ്റിൽ കളിക്കാനായിട്ട് പറ്റുന്നുണ്ട്. എന്നാൽ ലോ ഗ്രാഫിക് സെറ്റിംഗിലാണെങ്കിൽ നിങ്ങൾക്ക് മാക്സ് ഫ്രെയിം റേറ്റിൽ കളിക്കാനായിട്ട് പറ്റുന്നുണ്ട്. കോൾ ഓഫ് ഡ്യൂട്ടി കളിക്കുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള ഫ്രെയിം ഡ്രോപ്സ് കണ്ടുവെങ്കിലും പ്ലേബിൾ ആണ്, യാതൊരു പ്രശ്നമില്ല. ആൻഡ് 60 ഫ്രെയിംസ് പെർ സെക്കൻഡിൻ്റെ ആ ഒരു ഫ്രെയിം റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഓപ്പോ ഇപ്രാവശ്യത്തെ ആ ഒരു ഗെയിമിംഗ് പാനൽ സൈഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രോ ഗെയിമിംഗ് മോഡൊക്കെ ഓൺ ആക്കാം, പിങ് കാണിക്കും, അതേപോലെ ഫ്രെയിം റേറ്റ് കാണിക്കും. ആൻഡ് ആ ഒരു ഗെയിമുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസും കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. എന്നാൽ പോലും ഗെയിമിങ്ങിൻ്റെ ഇതിൽ ഓക്കെ ഡീസൻ്റ് ആയിട്ട് നമുക്ക് കളിക്കാൻ പറ്റുന്നത്, തീരെ കളിക്കാൻ പറ്റാത്തതല്ല, എന്നാൽ എന്താ പറയുക നല്ല രീതിയിൽ ഹൈ എൻഡിൽ കളിക്കാനും പറ്റുന്നില്ല. ഒരു മീഡിയം രീതിയിൽ നിങ്ങൾക്ക് ഗെയിംസ് സുഖമായിട്ട് കളിച്ച് പോകാൻ പറ്റുന്നുണ്ട്. ഹീറ്റിങ്ങിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ ചെറിയ രീതിയിൽ ബാക്ക് സൈഡിൽ വാം ആവുന്നുണ്ടെങ്കിലും എക്സ്ട്രീം ആയിട്ടുള്ള ഹീറ്റിംഗ് ഇല്ല. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കുക, 7050 എന്ന് പറഞ്ഞ ഈ ഒരു ചിപ്സെറ്റ് AnTuTu സ്കോർ വരുന്നത് ഏകദേശം 5 ലക്ഷം അടുത്താണ് വരുന്നത്. സോ ഈ ഒരു ഫോൺ ഇറങ്ങാൻ പോകുന്ന പ്രൈസ് പോയിന്റ് 30,000 മുകളിലാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു 5 ലക്ഷത്തിൻ്റെ ആണ് ഇതിൻ്റെ പ്രോസസ്സറിൻ്റെ AnTuTu സ്കോർ വരുന്നത്. ആ ഒരു എക്സ്പെക്ടേഷൻ മാത്രമേ ഇതിനകത്ത് വെക്കാനായിട്ട് പറ്റുള്ളൂ. അല്ല എക്സ്ട്രീം ആയിട്ടുള്ളൊരു ഗെയിമിംഗ് ഫോണാണെന്ന് പറയാൻ പറ്റില്ല. ഇതിനകത്തുള്ളത് Android 13 ബേസ് ചെയ്തിട്ടുള്ള ColorOS 13 ആണ്. ലേറ്റസ്റ്റ് 13.1 അപ്ഡേറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ആൻഡ് ഇത് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഫോൺ നമ്മൾ ഫസ്റ്റ് ടൈം ഓണാക്കി ബൂട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വരെ നമ്മൾ വെൽക്കം ചെയ്യുന്നത് ഈ ഒരു ഓപ്പോയുടെ ആപ്പ് മാർക്കറ്റും ആ ഒരു ആപ്പ് മാർക്കറ്റിൻ്റെ കുറേയധികം ആപ്ലിക്കേഷൻസ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യൂ എന്നുള്ള പേജുമായിട്ടാണ്. പക്ഷേ നിങ്ങൾക്ക് ഫുൾ ചോയ്സ് ഉണ്ട്, അത് സ്കിപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഞാനും സ്കിപ്പ് ചെയ്യുകയാണ്. പക്ഷേ സ്കിപ്പ് ചെയ്താൽ പോലും പലപ്പോഴും പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ട് ഇതേ കുറേയധികം ആപ്ലിക്കേഷൻസ് ഓൾറെഡി ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ അകത്തുണ്ട്. പ്ലസ് ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസ് പോലെയുള്ള ഫോൾഡേഴ്സ് ഇതിനകത്തുണ്ട്. ആൻഡ് ഈ ആപ്പ് മാർക്കറ്റ് നമുക്ക് നോട്ടിഫിക്കേഷൻസ് അയച്ചുകൊണ്ടിരിക്കും. ആപ്പ് മാർക്കറ്റിൽ നിന്ന് ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യൂ എന്ന് പറഞ്ഞുള്ള നോട്ടിഫിക്കേഷൻസ് ആണ്. ഇത് എനിക്ക് പല സമയത്തും ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ള ഫോണായിട്ടും കൊടുക്കണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഈ ഒരു സ്മാർട്ട് ഫോൺ നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് പറ്റും. ജസ്റ്റ് ഇതിനകത്തുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് സെലക്ട് ചെയ്ത് ഫുൾ അങ്ങോട്ട് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. ഇനി ആപ്പ് മാർക്കറ്റിൻ്റെ അകത്ത് പോവുക, അതിനകത്തുള്ള സെറ്റിംഗ്സിൽ പോയി കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ഹോട്ട് ആപ്സും ഹോട്ട് ഗെയിംസും ടേൺ ഓഫ് ചെയ്ത് കളയാനായിട്ട് പറ്റും. ഇനി ആപ്പ് മാർക്കറ്റിൻ്റെ അകത്ത് ഞാൻ ആപ്പ് ഇൻഫോയിൽ പോയി കഴിഞ്ഞാൽ അവിടെ മാനേജ് നോട്ടിഫിക്കേഷൻസിനകത്ത് പോയിട്ട് അലോ നോട്ടിഫിക്കേഷൻസ് ഓഫ് ആക്കി കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസിൻ്റെ പ്രശ്നവും തീരും. അത്തരത്തിൽ കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് ഇതിനു വേണ്ടി മെനക്കെട്ട് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ പിന്നീട് ക്ലീൻ ആയിട്ട് ഈ ഒരു സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാം. ഡിവൈസിനകത്ത് നിങ്ങൾക്ക് സ്റ്റീരിയോ സ്പീക്കേഴ്സ് വരുന്നുണ്ട്. 5 കാരണങ്ങൾ. 64 മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ക്യാമറ വരുന്നുണ്ട്. ഏറ്റവും ആദ്യമായിട്ടാണ് ഇത്രയും കൂടുതൽ മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ക്യാമറ ഒരു സ്മാർട്ട് ഫോണിൽ വരുന്നത്. ആൻഡ് ഇതാ ഓക്കെ, സോ മുകളിലും താഴെയും അത്യാവശ്യം ഈക്വലി സൗണ്ടിങ് ആയിട്ടുള്ള സ്പീക്കേഴ്സ് ആണ്. സ്പീക്കേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ ബേസി ആയിട്ടുള്ളതുമല്ല, എന്നാൽ വളരെ ട്രിബിൾ കൂടിയതുമല്ല, ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള സൗണ്ടാണ്. പക്ഷേ ലൗഡ് ആയിട്ടുള്ള ഓഡിയോ ആണ് വരുന്നത്. 8 GB റാമും 120 GB സ്റ്റോറേജ് വേരിയന്റും ഉണ്ട്. ആൻഡ് 2 TB വരെ മൈക്രോ SD കാർഡ് യൂസ് ചെയ്ത് മെമ്മറി എക്സ്പാൻഡ് ചെയ്യാനും പറ്റും. സ്മാർട്ട് ഫോണിൻ്റെ അകത്ത് നിങ്ങൾക്ക് NFC ഫീച്ചർ ഉണ്ട്. നിങ്ങൾക്ക് ബാങ്കിന്റെ കാർഡുകളെല്ലാം ആഡ് ചെയ്ത് വെച്ച് ടാപ്പ് ആൻഡ് പേ ഒക്കെ ചെയ്യാം. ആൻഡ് ആദ്യം കാണിച്ച പോലെ തന്നെ ഇതിനകത്ത് IR ബ്ലാസ്റ്റർ ഉണ്ട്. നിങ്ങളുടെ വീട്ടിനകത്തുള്ള IR ബേസ് ചെയ്തിട്ടുള്ള ഡിവൈസുകളെല്ലാം ഇതിനകത്ത് റിമോട്ട് വഴി കൺട്രോൾ ചെയ്യാം. ഏകദേശം 10, 13, 14 5G ബാൻഡുകൾ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ അകത്ത് ലഭിക്കുന്നുണ്ട്. സോ ഓവറോൾ ഈ സ്മാർട്ട് ഫോൺ നോക്കുവാണെങ്കിൽ ഡീസെന്റ് ആയിട്ടുള്ള ബാക്ക് ക്യാമറയാണ്. പിന്നെ ടെലിഫോട്ടോ ക്യാമറ 32 മെഗാ പിക്സലിൽ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു സെൽഫി ക്യാമറയാണ്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനും കൂടെ കൊടുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ബട്ട് ഓവറോൾ വളരെ സ്ലിം ആയിട്ടുള്ള ഫോം ഫാക്ടറിൽ അത്യാവശ്യം നല്ല ഒരു സ്ക്രീൻ കൊടുത്തിട്ടുള്ള 67 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് കൊടുത്തിട്ടുള്ള ഒരു സ്മാർട്ട് ഫോണാണ്. ബട്ട് എൻ്റെ ഒരു എക്സ്പെക്റ്റഡ് പ്രൈസ് പോയിന്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 25,000 വരുവാണെങ്കിൽ ദിസ് ഇസ് എ വെരി ഗുഡ് ഫോൺ. 30,000 ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുവാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അപ്ലൈ ചെയ്ത് വാങ്ങിക്കുവാണെങ്കിൽ ഇറ്റ്സ് എ ഗുഡ് ഫോൺ എന്ന് ഞാൻ പറയുള്ളൂ. പക്ഷേ എഗെയിൻ ഈ ഒരു പ്രൈസ് പോയിന്റിൽ നിങ്ങൾക്ക് കുറേയധികം കോമ്പറ്റീഷൻസ് ഉണ്ട്, കുറേയധികം സ്മാർട്ട് ഫോൺസ് വേറെ ലഭിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ പ്രൈമറി പ്രിഫറൻസ് എന്താണ് എന്നുള്ളത് നോക്കിയതിന് ശേഷം ഈ ഒരു സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാം. കൂടാതെ ഈ ഡിവൈസിനെ കൂടെ OPPO Enco Air 3 Pro എന്ന് പറഞ്ഞ് അവരുടെ TWSഉം കൂടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. കുറച്ച് നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നു. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള TWS ആണ്. എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഡീറ്റെയിൽഡ് വീഡിയോയിൽ വൈകാതെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ ചെക്ക് ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ട് ബെല്ലേക്ക് ക്ലിക്ക് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എബിൾ ചെയ്യാൻ മറക്കണ്ട. നമ്മൾ ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.